ഈ കറണ്ട് ബില്ലിന്റെ കാര്യം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലേ ദിവസവും കൂടി വരിക എന്നല്ലാതെ കുറയുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ KCBയുടെ കഴുത്തിന് പിടിക്കുന്നതിന് പകരം നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന കുറച്ച് പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ. ഈ പ്രോഡക്റ്റുകളൊക്കെ അതിന്റെ ഒട്ടും ഉപയോഗം ഒന്നും കുറയാതെ തന്നെ അത് കറണ്ട് കുറഞ്ഞതാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഏകദേശം എല്ലാ ദിവസവും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഫാന്. എന്നാൽ അതിൽ ഏറ്റവും കുറഞ്ഞ എനർജി എടുക്കുന്ന എന്നാൽ അത്യാവശ്യം മറ്റു ഗുണങ്ങളുള്ള ഫാനാണ് ഈ ക്രോംപ്ടന്റെ ഗ്രൂപ്പ് പ്ലസ് BLDC ഫാൻ. കാലങ്ങളായിട്ട് അത്യാവശ്യം പേര് കേട്ട ഏകദേശം ആളുകൾക്കൊക്കെ അറിയുന്ന ഒരു ബ്രാൻഡാണ് ക്രോംപ്ടൺ. ഇന്ത്യയിലെ തന്നെ നമ്പർ 1 ഫാൻ കമ്പനിയാണ്. അത് മാത്രമല്ലാതെ 6 തവണ NECA അവാർഡും ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ക്രോംപ്ടൺ എന്ന ബ്രാൻഡിന് ഈ ഫാന് മാത്രമല്ല അതല്ലാതെയും പല സാധനങ്ങളുണ്ട്. ലൈറ്റ്, കിച്ചൺ ഐറ്റംസ്, പവർ സൊല്യൂഷൻസ്, അങ്ങനെ പല തരത്തിലുള്ളത്. നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ അത്യാവശ്യം കൊള്ളാവുന്ന നല്ലൊരു പാക്കേജിലാണ് ലഭിക്കുന്നത്. ഇതിൽ തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നമ്മളിത് ബോക്സ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ ആയിട്ട് നമുക്ക് ഇത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ ലഭിക്കുന്ന യൂസർ മാനുവൽ ലഭിക്കുന്നുണ്ട്. അതിൽ ഇൻസ്റ്റാളേഷന്റെ എല്ലാ ഡീറ്റെയിൽസും കറക്റ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നോക്കി മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ കനോപ്പി കപ്പ്, സേഫ്റ്റി വയർ, ഷക്കിൾ കിറ്റ്, ഡൗൺ റോഡ്, റിമോട്ട്, പിന്നെ ഗ്രൂപ്പ് പ്ലസ് BLDC ഫാൻ ഉണ്ട്. പിന്നെ ഈ ഒരു ബോക്സും കൂടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ 3 ബ്ലേഡസും ലഭിക്കുന്നുണ്ട്. ഇത്രയും സാധനങ്ങളായിരിക്കും നമ്മൾ വാങ്ങിക്കുമ്പോൾ ലഭിക്കുക. ഇനി ഫാനിന്റെ ഫിസിക്കൽ ഓവറി നോക്കുകയാണെങ്കിൽ ഫുള്ളി മെറ്റൽ ബോഡിയാണ്. അത് ഇതിന്റെ ഡ്യൂറബിലിറ്റിക്ക് വേണ്ടി മാത്രമല്ല നല്ല സ്ലീക്ക് ആൻഡ് മോഡേൺ ലുക്ക് കിട്ടാനും ഏതൊരു ഇന്റീരിയറുമായിട്ട് മാച്ച് ചെയ്യാനും വേണ്ടിയിട്ടാണ്. ഈ കാണുന്ന പോലെയാണ് ഇതിന്റെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. വലിയ ആഡംബരമൊന്നും ഇല്ലാതെ മിനിമൽ ഡെക്കറേറ്റീവ് ബ്ലേഡ് ആണ്. അതുകൊണ്ട് തന്നെ എവിടെ വേണമെങ്കിലും വെക്കാം. ഇതിൽ ഡിഫറൻറ്റ് സ്റ്റൈലുള്ള ഫാൻസും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ റൂമിനൊക്കെ അനുസരിച്ചുള്ള അനുയോജ്യമായിട്ടുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. സാധാരണ ഫാൻ വലിയ ഫീച്ചേഴ്സ് ഒന്നും പറയാനുണ്ടാവില്ല ഒരു ഫാന്. പക്ഷെ ഇതിന് കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ActivBLDC ടെക്നോളജിയാണ് കൊടുത്തിരിക്കുന്നത്. ട്രഡീഷണൽ ഫാനിലെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ ടെക്നോളജി നല്ല രീതിയിൽ തന്നെ എനർജി സേവ് ചെയ്യും. ഈ ഫാനിൽ വെറും 28 വാട്ട്സ് പവർ മാത്രമേ കൺസ്യൂം ചെയ്യുന്നുള്ളൂ. 5 സ്പീഡിൽ 220 cmm എയർ ഡെലിവറി ആണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. മറ്റുള്ള ഫാനുകളെ അപേക്ഷിച്ച് 60% ഹയർ എനർജി സേവ് ചെയ്യുന്നുണ്ട്. ഈ ActivBLDC ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ ഇലക്ട്രിസിറ്റി കൺസപ്ഷൻ റെഡ്യൂസ് ചെയ്യാനും മോട്ടറിന് ലോങ് ലൈഫ് കിട്ടാനും വേണ്ടിയിട്ടാണ്. ഫാൻ ഓപ്പറേറ്റ് ചെയ്യുന്ന പെർമനന്റ് ആൻഡ് ടെമ്പററി മാഗ്നറ്റിലാണ്. അതുകൊണ്ട് തന്നെ എനർജി ലോസും ഹീറ്റ് ജനറേഷനും കുറവായിരിക്കും. ക്രോംപ്ടന്റെ മറ്റ് ചില ഫാൻ മോഡലുകളിൽ IoT ഫംഗ്ഷനും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വോയിസ് കമാൻഡ്, അതേപോലെ മൊബൈലിലൂടെ ലോകത്ത് എവിടെ നിന്നും കൺട്രോൾ ചെയ്യുക, അങ്ങനെയുള്ള ഫെസിലിറ്റി ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദുട്ട് അധികം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഫെസിലിറ്റിയും ഇതുപോലുള്ള ഫാനുകളിൽ കിട്ടും. ഈ ഒരു ഫാൻ ഉപയോഗിക്കുകയാണെങ്കിൽ എല്ലാ വർഷവും ഏകദേശം 1750 രൂപയോളം ഇലക്ട്രിസിറ്റി ബില്ലിൽ സേവ് ചെയ്യാമെന്നാണ് കമ്പനി പറയുന്നത്. മറ്റൊരു നല്ല കാര്യമാണ് ഈ ഫാൻ റിമോട്ട് കൺട്രോളിൽ വർക്ക് ചെയ്യും. ഇതിൽ നമുക്ക് ഫാൻ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം. 1, 2, 3, 4, 5 എന്നുള്ള രീതിയിലൊക്കെ. അതേപോലെ ഓൺ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ 2 മണിക്കൂർ, 4 മണിക്കൂർ, 6, 8 മണിക്കൂർ എന്നൊക്കെ പറഞ്ഞിട്ട് ടൈമർ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഇതിൽ കൊടുത്തു. 90 to 300 വോൾട്ടേജ് റേഞ്ചിൽ വരുന്നത് കൊണ്ട് തന്നെ വലിയ വോൾട്ടേജ് ഇല്ലെങ്കിലും ഫാന് കൂളായിട്ട് വർക്ക് ആവും. 7.9 ഹൈ സർവീസ് വാല്യൂ ഉള്ളതുകൊണ്ട് BE റേറ്റിംഗിൽ ഈ ഫാന് കുറച്ചുകൂടെ എനർജി എഫിഷ്യന്റ് ആണ്. ഫാനിൽ ആന്റി ഡസ്റ്റ് കോട്ടിംഗ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണ നോൺ ആന്റി ഡസ്റ്റ് ഫാനുകളെക്കാൾ 50% ഡസ്റ്റ് പിടിച്ചെടുക്കുന്നത് കുറവായിരിക്കും. അതൊരു നല്ല കാര്യമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീനിങ് പരിപാടി കുറക്കാമല്ലോ. ഇനി ഇൻസ്റ്റാളേഷൻ അത് നോർമൽ ഫാന് പോലെ തന്നെയാണ്. ആ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ ചെയ്താൽ മതി. എല്ലാം യൂസർ മാനുവലിൽ കറക്റ്റ് ആയിട്ട് അതിന്റെ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബോക്സിന്റെ ഇവിടെ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കും ചെയ്യാം, അല്ലെങ്കിൽ ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. നോർമൽ ഫാനിൽ ഇതുപോലെ റെഗുലേറ്റർ വെക്കാറുണ്ട്. എന്നാൽ ഈ ഫാനിന് ഇതിന്റെ ആവശ്യമില്ല. നമുക്ക് അതൊക്കെ റിമോട്ടിൽ തന്നെ കൺട്രോൾ ചെയ്യാം. അപ്പൊ ആ ഒരു ക്യാഷും ലാഭിക്കാം. എല്ലാം സെറ്റ് ചെയ്ത് പവർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് ഈ റിമോട്ടും പെയർ ആവും. ഇത് നമ്മളിങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് ഒരു പി എന്നുള്ളൊരു സൗണ്ട് കേൾക്കാം ഇതുപോലെ. ഇനി ഇതിന്റെ മറ്റുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ 5 years വാറണ്ടി ആണ് ഈ ഒരു ഫാനിന് ലഭിക്കുന്നത്. സാധാരണ നമുക്ക് ഒരു 2 to 3 years ഒക്കെയാണ് കിട്ടാറുള്ളത്. ഇതിന് കുറച്ച് അധികം വാറണ്ടിയും കിട്ടുന്നുണ്ട്. യെസ്, അപ്പൊ ക്രോംപ്ടന്റെ ഗ്രൂപ്പ് പ്ലസ് BLDC ഫാനിന്റെ ഫുൾ അൺബോക്സിംഗും റിവ്യൂസ് ഒക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അത്യാവശ്യം ഫീച്ചേഴ്സ് ഉള്ള ഒരു ഫാൻ തന്നെയാണ്. ഇതിൽ ActivBLDC കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം എനർജി നമുക്ക് ഇതുപോലുള്ള ഫാനിൽ സേവ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഫുൾ മെറ്റൽ ബോഡി കൊണ്ടാണ് ഇത് മെയ്ഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ കാണാൻ അത്യാവശ്യം സ്റ്റൈലിഷ് ആണ്. നമ്മുടെ ഓഫീസിലും
വീട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഡെക്കറേറ്റീവ് സ്റ്റൈലൊക്കെ തന്നെയാണ് ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. അത് മാത്രമല്ലാതെ ക്രോംപ്ടൺ എന്ന ബ്രാൻഡ് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. ഏകദേശം ആളുകൾക്കൊക്കെ അറിയുന്ന ഒരു ബ്രാൻഡ് തന്നെ ആയിരിക്കും. ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ബ്രാൻഡാണ്. മാത്രമല്ല നല്ല പ്രോഡക്റ്റുകളാണ് ഇവർ ഇറക്കുന്നതും. അപ്പോൾ പെയിന്റ്, അതേപോലെ തന്നെ ഡിസൈന്, പിന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സ്, അങ്ങനെ ഓവറോൾ നോക്കുകയാണെങ്കിൽ നല്ലൊരു ക്വാളിറ്റി പ്രോഡക്റ്റ് തന്നെയാണ്. ഒരുപാട് എമൗണ്ട് നമുക്ക് ഇതിലൂടെ ലാഭിക്കാൻ സാധിക്കും. അപ്പോൾ അത്യാവശ്യം എനർജി സേവ് ചെയ്യുന്ന, കാണാൻ കൊള്ളാവുന്ന, അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള ഒരു നല്ലൊരു ഫാൻ നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ ലൈവ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ വേണമെന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.